Welcome back to another video of Mary Jan 2020. Palanil ethiyathinu shesham njangalude randamathe day aanu innathe ee video il kaanikkunnathu. Angane raavile njangal oru 3:30 mani aayappol ezhunnettu 4 manikku ivide mudi vadikkunna parivadi sambhavangalokke thodangum. Appo 3:30 aayappol njangal ezhunnettu just brush okke cheythu. അപ്പം ഞങ്ങൾ എണീക്കുമ്പോൾ തന്നെ ചാച്ചു ഞങ്ങളെ കൂടെ എഴുന്നേക്കും കേട്ടോ. എഴുന്നേറ്റ് ഞങ്ങൾ ചാച്ചു ഡ്രസ്സൊക്കെ മാറ്റി ഇവിടെ മുടി വടിക്കുന്ന സ്ഥലത്തോട്ട് വന്നു. അന്നത്തെ ഫസ്റ്റ് മുടി വടിക്കുന്ന ആൾക്കാർ ഞങ്ങളായിരുന്നു. അപ്പോൾ 30 രൂപേൻ്റെ ഒരു ടിക്കറ്റ് നമ്മൾ എടുക്കണം. എടുത്തതിന് ശേഷം അവരൊരു ബ്ലേഡും ടിക്കറ്റും നമുക്ക് തരും. ആ ടിക്കറ്റും ബ്ലേഡും അവിടെ ഒരുപാട് മുടി വടിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെടുത്ത് കൊണ്ട് കൊടുത്താൽ അവർ നമുക്ക് മുടി വടിച്ചേരും. പെട്ടെന്ന് 5 മിനിറ്റിനുള്ളിൽ തന്നെ മുടി വടിച്ചേരും. അപ്പം അപ്പുറത്തെ സൈഡിലെ ഏട്ടനും ഇവിടെ ചാച്ചു ആയിട്ട് ഇരുന്നിട്ട് മുടി വടിക്കുകയായിരുന്നു. ചാച്ചു അങ്ങനെ വല്ലാതെ വെറുപ്പിക്കലൊന്നുമല്ലായിരുന്നു. കുറേയൊക്കെ അവ അടങ്ങിയിരുന്നു. മുടി വടിച്ചതിന് ശേഷം റൂമിൽ ചെന്നിട്ട് ഞങ്ങൾ കുളിച്ചു മാറ്റി അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചപ്പം അതാ നല്ല ഹെവി ആയിട്ടൊരു മഴ പെയ്തു. ഒരു 6 മണിക്കായപ്പോഴേക്കും മഴ നിന്നു. അങ്ങനെ ഞങ്ങൾ വേഗം ഡ്രസ്സ് മാറ്റി അമ്പലത്തിലോട്ട് പോവാണ്. ഇപ്പോൾ ടൈം ഒരു 6:30 മണിയായി കാണും. ഈ ഒരു ടൈമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അധികം തിരക്കില്ലാതെ പോയിട്ട് വരാം. ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് കഴിഞ്ഞാൽ നല്ല വെയിലും ആയിരിക്കും, പിന്നെ തിരക്കും കൂടും. അപ്പം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും പോയി വരാനായിട്ട്, മല കയറി ഇറങ്ങാനായിട്ട്. പുറത്തുള്ള കടകളൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ ഇതാണ് ദേവസ്ഥാനത്തിൻ്റെ അക്കമഡേഷനാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഈ അക്കമഡേഷൻ ഓൺലൈൻ ബുക്കിംഗും ഉണ്ട്. നിങ്ങൾക്ക് പളനി ദേവസ്ഥാന റൂംസിൻ്റെ സൈറ്റൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ബുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസൊക്കെ ഗൂഗിളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈറ്റ് ഞാൻ ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അമ്പലത്തിൻ്റെ എൻട്രൻസിലേക്ക് ജസ്റ്റ് ഒരു 200 മീറ്റർ നടന്നാൽ മതി കേട്ടോ. ആൻഡ് ഇതാണ് ചെരുപ്പ് ഫ്രീ ആയിട്ട് വെക്കുന്ന സ്ഥലം. ഇവിടെ നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ട. നമ്മൾ ചെരുപ്പ് കൊടുത്താൽ അവർ ടോക്കൺ തരും. ആ ടോക്കൺ നമ്മൾ കയ്യിൽ വെച്ചിട്ട് തിരിച്ച് വാങ്ങുമ്പോൾ അത് കൊടുത്താൽ അവർ നമുക്ക് തിരിച്ച് ചെരുപ്പ് തരുന്നതായിരിക്കും. നമ്മൾ വേറെ എക്സ്ട്രാ പൈസയൊന്നും പേ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറുകയാണ്. കയറുമ്പോൾ തന്നെ നമുക്ക് അവർ ഫീവറൊക്കെ ടെസ്റ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ അകത്തോട്ട് കയറുകയാണ്. ഇതേപോലെ ഫുള്ള് മുള വെച്ച് കെട്ടിയിട്ടുണ്ട്. ആൻഡ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ കയറണം. ഇത് ആനപ്പാത എന്ന് പറഞ്ഞ വഴിയിലൂടെയാണ് നമ്മൾ കയറുന്നത്. പളനി മലയിലേക്ക് കയറാൻ 2 വഴികളുണ്ട്. ഒന്ന് ആനപ്പാത, അതായത് സ്റ്റെപ്സ് കുറച്ച് സ്റ്റെപ്സും പിന്നെ നടക്കാനായിട്ടും. മറ്റേത് ഫുൾ സ്റ്റെപ്പായിരിക്കും. അപ്പം നമ്മൾ മല ഇറങ്ങുന്നത് ആ ഫുൾ സ്റ്റെപ്പുള്ള വഴിയിലൂടെയാണ് കേട്ടോ. നിലയ്ക്ക് ആണെങ്കിൽ ഭയങ്കര സ്ലിപ്പറിയാണ് മഴ പെയ്തതുകൊണ്ട്. പിന്നെ നമ്മൾ ഈ മല കയറുമ്പം നമുക്ക് നല്ല വ്യൂ ആണ്. മഴ പെയ്തുകൊണ്ട് തന്നെ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കയറാൻ വലിയ എന്താ പറയുക, കിതപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര വിയർത്ത് കിതച്ച് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല. നല്ല തണുപ്പുള്ളതുകൊണ്ട് കയറാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ടൈം എടുത്ത് കയറുന്നതാണ് ഏറ്റവും നല്ലത്. ധൃതി പിടിച്ച് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് കാല് കുഴയും. പിന്നെ സൈഡിലായിട്ട് 2 സൈഡിലായിട്ട് നമുക്ക് ഇരിക്കാനായിട്ടുള്ള അവർ ഫെസിലിറ്റി ഉണ്ട്. പിന്നെ മല കയറുമ്പം നമുക്ക് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ആ ഒരു പളനി നമുക്ക് കാണാൻ പറ്റും. അടിവാരത്തുള്ള ഫുൾ കാര്യങ്ങൾ നമ്മൾ ഊട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ അതേപോലെ നമുക്ക് കാണാൻ പറ്റും. ഫൈനലി നമ്മൾ മുകളിലെത്തി. ഇനി ഇവിടെ ഫോൺ അലൗഡ് അല്ല. നമ്മൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ബാഗിൽ വെക്കുകയാണ്. ഇനി നമുക്ക് മുരുകനെ തൊഴുതിറങ്ങിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ പളനി മുരുകനെ തൊഴുതിറങ്ങി. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വ്യൂ എന്ന് പറയുന്നത് ഈ ഫുൾ പളനിയാണ്. നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ടൗൺ കാണാൻ പറ്റും. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. ഇതാണ് പളനി മുരുക ടെമ്പിൾ. ഈ അമ്പലത്തിൻ്റെ അകത്തോട്ട് ഫോൺ അലൗഡ് അല്ല, അതുകൊണ്ടാണ് നമ്മൾ അകത്തുള്ള വ്യൂ ഒന്നും എടുക്കാത്തത്. ആൻഡ് ഇവിടെ കണ്ട മുകളിൽ പളനി എന്നാണ് എഴുതിയിരിക്കുന്നത് തമിഴില്. നൈറ്റ് ആണെങ്കിൽ ആ പളനി എന്നുള്ളത് മുരുകൻ്റെ ആ ഒരു വെയിലും LED ലൈറ്റ് ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തിളങ്ങും. അത് നമുക്ക് പുറത്തു കൂടെ പോകുമ്പോൾ, അതായത് ട്രെയിനിൽ കൂടെയൊക്കെ പോകുമ്പം
നമുക്ക് കാണാൻ പറ്റും. നല്ല ആ മലേൻ്റെ മുകളിൽ പളനി എന്ന് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അത് രാത്രി അതിൻ്റെ വ്യൂ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇനി നമ്മൾ തിരിച്ച് മല ഇറങ്ങാൻ പോവാണ്. അതിനു മുമ്പായിട്ട് നമുക്ക് പ്രസാദം വാങ്ങണം. ഇവിടെ പളനിയിൽ മെയിനായിട്ട് പഞ്ചാമൃതം, ലഡു, പിന്നെ ഒരു മുറുക്ക്, ഒരു നെയ്യപ്പം, ഇങ്ങനത്തെ സംഭവങ്ങളാണ്. മുറുക്ക്, നെയ്യപ്പം, ലഡു, ഇതിനൊക്കെ 15, ഒരെണ്ണത്തിന് 15 രൂപയാണ്. അതും ചെറിയ, വളരെ ചെറിയ പീസാണ്. ലഡു എന്നൊക്കെ പറയുന്നത് നമ്മുടെ സാധാരണ ലഡുവിനെക്കാട്ടും ചെറിയ ലഡുവാണ്. ആൻഡ് ഇവിടെയാണ് പഞ്ചാമൃതം വാങ്ങുന്ന സ്ഥലം. നമ്മൾ വാങ്ങിയിട്ട് ബാക്കി ബാലൻസ് പൈസ വാങ്ങാണ്. അതിൻ്റെ പിന്നിലും കുറച്ച് കഥകളുണ്ട്, അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയാണ് പഞ്ചാമൃതം വിൽപ്പന കേന്ദ്രം. ഇത് പുറത്തും അവൈലബിളാണ് കേട്ടോ. അമ്പലത്തിൻ്റെ മുകളിൽ മാത്രമല്ല, അടിവാരത്തും നമുക്ക് പഞ്ചാമൃതം ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ കയറിയ വഴിയല്ല തിരിച്ചിറങ്ങുന്നത്, കയറിയത് ആനപ്പാത വഴിയാണ്. ഇനി നമ്മൾ ഇറങ്ങാൻ പോകുന്നത് ഫുൾ സ്റ്റെപ്പ് വഴിയാണ് കേട്ടോ. ഇവിടെ കുറെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ മിക്ക വീഡിയോയിലും വോയിസ് ഓവറാണ് കൊടുക്കാറ്. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ചാച്ചുവിൻ്റെ ബഹളാണ് നിങ്ങൾ പിന്നിൽ കേൾക്കുന്ന ശബ്ദങ്ങൾ. ആൻഡ് ഞങ്ങളിനി പഴനി മല ഇറങ്ങാൻ പോവുകയാണ്. മല കയറുമ്പോൾ ത്രൂ ഔട്ട് ചാച്ചുവിനെ എടുത്തത് ഞാനാണ്. എനിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല, ഒരു 2 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ആ ഇനി മല ഇറങ്ങുമ്പം ചാച്ചുവിനെ ത്രൂ ഔട്ട് എടുക്കുന്നത് ഏട്ടനാണ്. മല ഇറങ്ങുന്ന സമയത്ത് നമ്മൾ പുറത്തോട്ട് നോക്കിയപ്പോൾ കണ്ടൊരു വ്യൂ ആണിത്. ഇങ്ങനെ ഉണങ്ങിയ മരച്ചില്ലയിൽ ഇഷ്ടംപോലെ മയിലുകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ കുറേ നേരം നിന്ന് നോക്കി അത് താഴോട്ട് ഇറങ്ങി പീലി വിടർത്തുവെന്ന്, പക്ഷേ ഇല്ല, അവരവിടെ ഇരുന്ന് ഇങ്ങനെ നന്നായിട്ട് റെസ്റ്റ് ചെയ്യായിരുന്നു. നമുക്ക് ട്രെയിനിൽ വരുമ്പോഴൊക്കെ കാണാം കേട്ടോ അവിടെ എവിടെയായിട്ട് മയിൽ. ഷൊർണൂർ ടു, അതായത് പാലക്കാട് ടു നമ്മൾ പളനിയിലേക്ക് വന്ന ആ ഒരു ടൈമിൽ പുറത്തോട്ട് നോക്കിയാൽ നമുക്ക് അവിടെ എവിടെയായിട്ട് മയിലിനൊക്കെ കാണാൻ പറ്റും. പിന്നെ മല ഇറങ്ങുമ്പോഴും കയറുമ്പോഴാണെങ്കിലും സൈഡിൽ സൈഡിലായിട്ട് കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറുമ്പോൾ നമുക്ക് ക്ഷീണമോ, എല്ലാ അമ്പലത്തിലും കയറി കയറി ക്ഷീണമോ, ഇറങ്ങുമ്പോൾ നമുക്ക് കയറുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറേ സ്ട്രീറ്റ് ഷോപ്പുണ്ട്, അവിടെയൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ എന്തൊക്കെയാണ് സാധനങ്ങളൊക്കെ നോക്കണ്ടേ. അത് നോക്കിയിട്ട് നമുക്ക് തിരിച്ച് റൂമിലോട്ട് പോവാം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു പുറത്തും പഞ്ചാമൃതമൊക്കെ സെല്ലിംഗ് ഉണ്ടെന്ന്. ഇതാണ് അതിൻ്റെ ഷോപ്പുകൾ. ഇത് മാത്രമല്ല, അവിടെ അവിടെയായിട്ട് കുറേ ഷോപ്പുകളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മല കയറിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഈ അടിവാരത്തുനിന്ന് പഞ്ചാമൃതം വാങ്ങാൻ പറ്റും. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ആ നേരെ കാണുന്ന ആ ഒരു മെറൂൺ ബോർഡ് കണ്ടില്ലേ, ആ ഒരു ഹോട്ടലിലാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. കഴിച്ച വീഡിയോ ഞങ്ങൾ എടുക്കാൻ മറന്നുപോയി. ഞങ്ങൾ 2 മസാലദോശയും എനിക്കൊരു കോഫിയും ഏട്ടനൊരു ടീ ആയിരുന്നു ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്തപ്പോൾ തന്നെ നല്ല ഫുഡായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. നല്ല മസാലദോശ, നല്ല കോഫി, ഞങ്ങൾക്ക് 2 പേർക്കും ഇഷ്ടപ്പെട്ടു. ഇത്രയും കഴിച്ചപ്പോൾ തന്നെ 250 something രൂപയായി. അത് ഞങ്ങൾ എടുക്കാൻ, വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഒരു മസാലദോശയ്ക്ക് 80 രൂപയും, ഒരു ചായയ്ക്ക് 20 രൂപ, ഒരു കോഫിക്ക് 25 രൂപ, പിന്നെ പോരാത്തതിന് വടയും, മസാലദോശൻ്റെ കൂടെ വടയും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി 200 ഇതായി. എന്നാലും ഭക്ഷണം കുഴപ്പമില്ലായിരുന്നു. തമിഴ്നാട്ടിൽ വന്ന് കഴിച്ചതിൽ ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാം. ഇവിടെ കാവടി എടുത്തിട്ട് കുറേ പേര് മല കയറുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷ്വല് കാണിച്ചു തരാം. ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി, കുറച്ചേരം റെസ്റ്റ് ചെയ്തു, പിന്നെ ലഗേജൊക്കെ പാക്ക് ചെയ്തു. പിന്നെ ഉച്ചയ്ക്കായപ്പോൾ ഏട്ടൻ ലഞ്ച് വാങ്ങിച്ചിട്ട് വന്നു. ഇതാണ് ഞങ്ങൾ കഴിച്ച ലഞ്ച്. ഒരു പൊതിയെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം തമിഴ്നാട്ടിലെ ഫുഡിനെ പറ്റി ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട് ഡാൻസ് പ്രോഗ്രാമിനൊക്കെ ആയിട്ടും, 2-3 മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നിന്നിട്ട്. അതുകൊണ്ട് ഇവിടുത്തെ ഫുഡ് എന്താണെന്ന് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പം ഇത് തൈരാണ്, ഇത് സാമ്പാർ, പിന്നെ കടലക്കറിയാണ് അതിലൊഴിച്ചിരിക്കുന്നത്. ഇത് തോരനും പിന്നെ അവിയലുമാണ്. അത് പൊട്ടിച്ചിട്ടില്ല, കാരണം ഞങ്ങൾക്ക് അറിയാം അതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കുമെന്ന്. പിന്നെ പപ്പടമുണ്ട്, രസമുണ്ട്,
പിന്നെ ഇവിടുത്തെ ചോറ് ഇങ്ങനെയാണ്, വെള്ള അരി, നമ്മളെ പച്ചരി പോലത്തെ അരിയാണ്. അപ്പോൾ ഒരു പൊതിച്ചോറേ വാങ്ങിച്ചിട്ടുള്ളൂ, അത് തന്നെ ഞങ്ങൾ കഷ്ടിച്ചാണ് കഴിച്ചത്. കാരണം ഞങ്ങൾക്ക് പേഴ്സണലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ചോറേ വാങ്ങിച്ചിട്ടുള്ളൂ. അങ്ങനെ വൈകിട്ടായപ്പം ഞങ്ങൾ പുറത്തോട്ട് പോവാണ്. ഞങ്ങൾ നേരത്തെ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഷോപ്പിലൊന്നും അങ്ങനെ കയറിയില്ല. ഇപ്പം ഞങ്ങൾ ചായയും കുടിച്ചിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ആ നേരെ മുകളിൽ കാണുന്നതാണ് പളനി അമ്പലം. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ടാണ് റൂം കേട്ടോ. ഇതാണ് നമ്മുടെ റൂം, എ സി റൂമാണ്. ഇവിടെ ദേവസ്ഥാനത്തിന് ജസ്റ്റ് 300 rupees ആണ് റൂമിന് സ്റ്റാർട്ടിങ്. ഭയങ്കര ലോ പ്രൈസാണ്. പക്ഷേ ബാത്റൂം ഒന്നും ഒട്ടും വൃത്തിയില്ല. അത് പിന്നെ തമിഴ്നാടായതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഒരു 300 rupeesനൊക്കെ ഈ ഒരു ലെവൽ ബാത്റൂമൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ മതി. പിന്നെ നമുക്ക് ജസ്റ്റ് 1 day നിൽക്കാനുള്ള എന്തായാലും 300 rupeesനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ തിരിച്ചൊരു 5:30 ആയപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. 6:30 ഞങ്ങൾക്ക് ട്രെയിൻ. ഇനി എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ ഓട്ടോ ചാർജിനെ കുറിച്ചിട്ടാണ്. ഞങ്ങൾ വന്നത് കുതിരവണ്ടിയിലാണ്, നിങ്ങളെല്ലാവരും കണ്ടതാണ്. അത് വെച്ചാൽ നമുക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് നമ്മൾ 100 rupeeയാണ് കൊടുത്തത്. 100 rupees കൊടുത്താലും കുഴപ്പമില്ല, വല്ലപ്പോഴും അല്ലേ കുതിരവണ്ടിയിൽ, അതൊരു എക്സ്പീരിയൻസ് അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് 100 rupees കൊടുത്തത്. ഞങ്ങളത് ബാർഗെയിൻ ചെയ്തില്ല. തിരിച്ചു പോയത് ഓട്ടോയിലാണ്, സെയിം റേറ്റ് 100 rupees. വെറും 2.5 kilometers ഈ 100 rupees വാങ്ങുന്നത്. ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഇതിലും നല്ലത് കുതിരവണ്ടി ആയിരുന്നല്ലോ. പക്ഷേ ഞങ്ങൾ കുതിരവണ്ടി അവിടെ ഉണ്ടായിട്ട് മനഃപൂർവ്വം കയറാതിരുന്നാണ്. ഞങ്ങൾക്ക് തന്നെ വരുമ്പം തന്നെ ഞങ്ങൾക്ക് പാവം തോന്നി ആ കുതിരനെ കണ്ടിട്ട്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചാൽ ഓട്ടോന് പോവാന്ന്. ഓട്ടോനെ നോക്കിയപ്പം സെയിം റേറ്റ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെയാണെങ്കിൽ ഇരിക്കാനൊന്നും സ്ഥലമില്ല കേട്ടോ, ഓരോരുത്തർ സ്റ്റെപ്പുമ്മിലൊക്കെയാണ് ഇരിക്കുന്നത്. ഇരിക്കാനുള്ള ഒരു ഫെസിലിറ്റീസും ഈ സ്റ്റേഷനിലില്ല. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ വന്നു, 6:30 വരേണ്ട ട്രെയിനാണ്, 6:00 വന്നു, നേരത്തെ വന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം ട്രെയിനിൻ്റെ അകത്ത് കയറിയിരുന്നു. മിഡിലും അപ്പുറമാണ് ഞങ്ങൾ സ്ലീപ്പറാണ്. രാവിലെ പാലക്കാട് വരെയും ആ ഒരു ബോഗി വളരെ ആൾ കുറവായിരുന്നു. നമ്മൾ വന്നതുപോലെ തന്നെയായിരുന്നു, അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പാലക്കാട് ആയപ്പം പിന്നെ കുറേ ആൾക്കാരെ അങ്ങോട്ട് കയറാൻ തുടങ്ങി. പ്രത്യേകിച്ച് എറണാകുളം ഭാഗത്തെത്തിയപ്പോൾ ഫുൾ ട്രെയിൻ ഫുള്ളായി. പിന്നെ ഞങ്ങൾ സ്ലീപ്പറാണ് ബുക്ക് ചെയ്തത്, മിഡിലും അപ്പറും രണ്ട് ബർത്തായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ പാലക്കാട് എത്തിയപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾ തമ്പാനൂർ സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി. ബസ്സിൽ കയറിയിരുന്നപ്പോഴും നമ്മൾ ട്രെയിനിൽ കയറിയിരുന്ന പോലെ തന്നെ ഫുൾ സാനിറ്റൈസ് ചെയ്തിട്ടാണ് കയറിയിരുന്നത്. പിന്നെ എല്ലാവരും മാസ്ക് വെക്കാൻ പ്രത്യേകം കണ്ടക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹലോ, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇപ്പോൾ സമയം ഒരു 7:00 കാണും. 5:00 ആയപ്പോഴേക്കും ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി ട്രിവാൻഡ്രം. മനസ്സിലായല്ലോ. പറഞ്ഞാ, ഇനി അമ്മ പറയട്ടെ. ലഗേജൊക്കെ ഉള്ളതുകൊണ്ടാണ് അതൊന്നും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. ആട്ടിൻ്റെ അടുത്താണെങ്കിൽ വലിയൊരു ബാഗുണ്ട്, പിന്നെ ചാച്ചുവിന് ഡയപ്പർ ബാഗുണ്ട്, പിന്നെ എൻ്റെ അടുത്താണ് ചാച്ചു ഇരിക്കുന്നുണ്ട്. അപ്പം ഫോണൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം പഴനിയാത്രയുടെ പാർട്ട് 2 വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഇനി ഞങ്ങൾക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ ഞങ്ങൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതെന്തായാലും മസ്റ്റായിട്ട് കാണുക. പ്രത്യേകിച്ച് നിങ്ങൾ പളനിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ആ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തിയാൽ ഇനി ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും ബൈ.